ഹായ് ഫ്രണ്ട്സ്, റൂബിയാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ജീരകക്കഞ്ഞിയാണ് കേട്ടോ. നോമ്പിന് പള്ളിയിൽ നിന്ന് കിട്ടുന്ന ജീരകക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്കായിട്ട് ജീരശല റൈസ് എടുത്തിട്ടുണ്ട്. 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. ജീരശല റൈസിന് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. 1 മീഡിയം സൈസ് സവാള നെയ്സായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 1 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നീളത്തിൽ തന്നെ അരിഞ്ഞു വയ്ക്കുക. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് 3 എണ്ണം എടുത്തിരിക്കുന്നത്. എരിവില്ലാത്തതാണെങ്കിൽ നിങ്ങൾക്ക് 5 or 6 എടുക്കാം. ഇതുപോലെ നെടുകെ കീറിയിടുക. ചെറിയ വെളുത്തുള്ളിയാണ്, മല്ലിയാണ്, അപ്പോൾ 4 എണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ 1 or 2 മതി കേട്ടോ. കുറച്ച് മല്ലി അല്ലി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തേങ്ങ വേണം. തേങ്ങ ഞാൻ 1 മുറി തേങ്ങ ചെറിയ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അരയ്ക്കാനുള്ളതാണ്. ഇനി കുരുമുളക് പൊടി 1 teaspoon എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി 1 tablespoon എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് താളിക്കാനായിട്ട് നമുക്ക് വേണ്ടത് പട്ട, ഗ്രാമ്പു, ഏലക്ക എടുത്തിട്ടുണ്ട്. 1/2 teaspoon ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം നമുക്ക് തേങ്ങയുടെ കൂടെ അരച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അത് തേങ്ങയുടെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ചെറിയുള്ളി വേണം. 5 ചെറിയുള്ളി തന്നെ എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. താളിക്കാനുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് അരി കഴുകി വേവിക്കാനായിട്ട് ഇടാം. നമ്മൾ ഏത് പാത്രത്തിലാണോ വയ്ക്കുന്നത് അതിൽ തന്നെ അരി വേവിക്കാനിടാം കേട്ടോ. കഞ്ഞി ഏതിലാണോ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൽ തന്നെ ഇടാം. അപ്പോൾ അരി കഴുകിയിട്ട് ഇടുന്നുണ്ട്. അരി വെള്ളത്തിൽ കുതിർക്കാനൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി ഒന്ന് തിളവരട്ടെ കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇനി എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഞാൻ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, പച്ചമുളക് എരിവുള്ളതാണ്, എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ കൂടുതൽ എടുക്കണം. സവാള, സവാള വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് കുറച്ച് കൂടുതൽ എടുക്കുന്നത് കുഴപ്പമില്ല. ബാക്കി 1 ഇൻഗ്രീഡിയൻസും കൂടാൻ പാടില്ല. തക്കാളി 1, മല്ലിയില കുറച്ചെടുത്തിട്ടുണ്ട്. പുതിന ഉണ്ടെങ്കിൽ പുതിന ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനൊപ്പം മഞ്ഞപ്പൊടി കൂടെ വേണം. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. 1/2 teaspoon മഞ്ഞപ്പൊടി കൂടെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഈ മസാലാസ് ഇടുന്ന സമയത്ത് തന്നെ ഇടുക. ഞാനത് വിട്ടുപോയി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അരി വെന്ത് ഇതെല്ലാം ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യാം. ഉപ്പ് കൂടെ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനിട്ട് കൊടുത്തിട്ട് പിന്നീട് നോക്കിയിട്ട് വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചെടുക്കണം. തേങ്ങയും ജീരകവും നന്നായി അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ചേർത്തിട്ട് അരി വെന്ത് വരുന്നുണ്ട്. പക്ഷെ ഒന്ന് മുറിഞ്ഞു കിടക്കണം കേട്ടോ. ചോറ് ഇങ്ങനെ മുറിഞ്ഞു കിടക്കുന്നതാണ് ആ കഞ്ഞിൻ്റെ പാകം. ഞാനിപ്പോഴാണ് മഞ്ഞപ്പൊടി ചേർക്കുന്നത്. നിങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഞാൻ മസാലാസ് ആഡ് ചെയ്ത് ആ സമയത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും മറക്കരുത്. നന്നായി മുറിഞ്ഞ് വന്ന് മുറിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ചോറ്. ഈ സമയത്ത് നമുക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായി അരഞ്ഞിട്ടുണ്ടാവണം. ജീരകം ഞാൻ പറഞ്ഞതിൽ കൂടുതൽ എടുക്കരുത്, അതിൽ കുത്തൽ വരും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം പോലെ ആവരുത്, കുറച്ച് കട്ടിക്കാനുണ്ടാവുക. അതുപോലെ തന്നെ ഉണ്ടാവട്ടെ. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് തിളവരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായി തിളക്കരുത്, 1 തിള വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഇറക്കി വെക്കണം കേട്ടോ. തിള വരുന്നുണ്ട്. ഈ സമയത്ത് ഇത് മാറ്റി നമുക്ക് ഉള്ളി താളിക്കാനായിട്ട് വയ്ക്കാം. ചട്ടി ചൂടാകുമ്പോൾ ഒരു കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യിലാണ് വറുത്ത് വരുന്നത്, എങ്കിലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക. ഗ്രാമ്പു കൂടാൻ പാടില്ല, ഇത്രയും മതി. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ബ്രൗൺ നിറമാവണ്ട, പക്ഷെ ഒന്ന് കുഴഞ്ഞ പരുവാവണം കേട്ടോ.
റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ജീരകക്കഞ്ഞിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ജീരകക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പള്ളിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് പ്ലീസ്. അടുത്ത വീഡിയോയിൽ കാണാം.